SP ബാലസുബ്രഹ്മണ്യം ഇന്ന് യാത്രയായി. സംഗീതത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു ആ 3 അക്ഷരങ്ങൾ SPB. മലയാളികൾക്ക് എക്കാലവും ഗന്ധർവ ഗായകൻ യേശുദാസ് ആയിരുന്നു. അത്രമേൽ തന്നെ സ്നേഹിച്ച മറ്റൊരാളാണ് SP ബാലസുബ്രഹ്മണ്യം. 1946 ഇന്നത്തെ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിലാണ് അദ്ദേഹം ജനിക്കുന്നത്. 1967 അദ്ദേഹം തന്റെ സംഗീത സബരി തുടങ്ങുന്നത്. 16 ഭാഷകളിലായി 40,000-ഓളം ഗാനങ്ങൾ പാടി. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് 1990 പുറത്തിറങ്ങിയ കേളടി കൺമണി എന്ന ചിത്രത്തിലെ ഒരു ബ്രെത്ത്ലെസ് ഗാനമാണ്. ശ്വാസം വിടാതെ പാടുമെന്ന് പറഞ്ഞില്ലേ എന്ന് നായികയായ രാധികയുടെ കഥാപാത്രം ചോദിക്കുമ്പോൾ അദ്ദേഹം അഭിനയിച്ച് അദ്ദേഹം തന്നെ പാടിയ ആ പാട്ടിൽ അദ്ദേഹം ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ ആ സിനിമ കണ്ടവർക്കും ആ പാട്ട് കേട്ടവർക്കും ഒരു നിമിഷം ശ്വാസം നിലച്ചു പോകുമോ എന്ന് തോന്നിയിരുന്നു. ആ ശ്വാസമാണ് ഇന്ന് എന്നത്തേക്കുമായി നിലച്ചിരിക്കുന്നത്. കൊറോണയുടെ ആദ്യ കാലങ്ങളിൽ പ്രകൃതി നടത്തുന്ന ഒരു തിരിച്ചുവരവായി കണക്കാക്കിക്കൂടെ എന്നൊരു സുഹൃത്ത് ചോദിച്ചിരുന്നു. ഈ മരണങ്ങളൊക്കെ ഭൂമിയുടെ പകരം വീട്ടിലാണെന്നും സുഹൃത്ത് പറഞ്ഞു. നമ്മുടെ സ്വന്തം കുടുംബത്തിൽ ഒരു മരണം വരുമ്പോൾ അങ്ങനെ തോന്നുമോ എന്നുള്ള തിരിച്ചുള്ള ചോദ്യത്തിന് മൗനമായിരുന്നു ഉത്തരം. ഇന്ന് അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. മരണം കടുത്ത വേദനയാവുന്നത് കുടുംബത്തിലെ ഒരംഗം നമ്മെ വിട്ടുപോകുമ്പോഴാണ്. തെലുങ്ക് ഭാഷയിൽ തുടങ്ങി കന്നഡ, മലയാളം, തമിഴ്, ഹിന്ദി തുടങ്ങി ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിൽ 100 കണക്കിന് സംഗീത സംവിധായകർക്കൊപ്പം അദ്ദേഹം പാടി. SP കോദണ്ഡപാണി മുതൽ KV മഹാദേവൻ, ചെല്ലപ്പിള്ള സത്യം, MS വിശ്വനാഥൻ, TV രാജു, രാജേശ്വര റാവു തുടങ്ങി ഇളയരാജ, ചക്രവർത്തി, രമേശ് നായിഡു, രാജ്കോട്ടി, MM കീരവാണി, AR റഹ്മാൻ, ദേവ, മണി ശർമ്മ, വിദ്യാസാഗർ, അനിരുദ്ധ് രവിചന്ദ്രൻ തുടങ്ങി എത്രയെത്ര സംഗീത സംവിധായകർ. ചിന്നത്തമ്പിയും ദളപതിയും റോജയുമൊക്കെ എല്ലാ തലമുറയിൽപ്പെട്ടവർക്കും ഹരമായിരുന്നു. ഹിന്ദിയിൽ ഒരു കാലത്ത് യുവൻ നടന്മാർക്കെല്ലാം പാടുമ്പോൾ SPBയുടെ ശബ്ദമായിരുന്നു. പപ്പി ലഹരി, രവീന്ദ്ര ചെയിൻ, ലക്ഷ്മികാന്ത് പ്യാരലാൽ തുടങ്ങി ആനന്ദ് മിലിന്ദ്, AR റഹ്മാൻ തുടങ്ങിയ സംവിധായകർക്കൊപ്പം എത്രയെത്ര ഗാനങ്ങൾ. മലയാളത്തിൽ കടൽപ്പാലം എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി പാടുന്നത്. ഈ കടലും മറുകടലും എന്ന ഗാനം. പിന്നീട് താരാപഥം ചേതോഹരം, സ്വർണ്ണമീനിന്റെ ചേലത്തെ കണ്ണാളി, കിലുക്കത്തിലെ ഊട്ടിപ്പട്ടണം പൊട്ടിക്കിട്ടുന്ന, ഇങ്ങനെയൊക്കെയുള്ള പല ഗാനങ്ങളും മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. SPB അദ്ദേഹത്തിന്റെ കരിയറിൽ 40,000-ഓളം ഗാനങ്ങൾ പാടിയെന്ന് പറയുമ്പോൾ ശരാശരി ഒരു ദിവസം ഒരു പാട്ട് പാടിയാൽ പോലും ഏകദേശം 100 വർഷങ്ങൾ വേണ്ടിവരും. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത് 56 വർഷത്തെ കരിയർ കൊണ്ട് സാധ്യമായത്? ഒരേ ദിവസം തന്നെ ഏറ്റവും കൂടുതൽ പാട്ടുകൾ അദ്ദേഹം റെക്കോർഡ് ചെയ്യുമായിരുന്നു. ഒരു ദിവസം തന്നെ 21 പാട്ടുകൾ വരെ ചെയ്ത സമയമുണ്ടായിരുന്നു. മുംബൈയിൽ പോയി 15 പാട്ടുകൾ വരെ റെക്കോർഡ് ചെയ്ത് തിരികെ രാത്രിയിലത്തെ വിമാനത്തിന് ചെന്നൈയിൽ തിരിച്ചെത്തിയിരുന്ന കാലങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഒരു അഭിമുഖ സംഭാഷണത്തിൽ ഓർക്കുന്നുണ്ട്. ശാസ്ത്രീയ സംഗീതം അടിസ്ഥാനമായി പഠിക്കാത്ത ഒരാൾ അത്ഭുതകരമായ സംഗീത ജീവിതം എങ്ങനെയാണ് നയിച്ചതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് അതിലേറെ വിചിത്രവും അത്ഭുതമായി തോന്നും. നല്ലൊരു അഭിനേതാവുമായിരുന്നു അദ്ദേഹം. കേളടി കൺമണി, ഗുണ, തിരുടാ തിരുട, കാതലൻ, അവ്വേ ഷൺമുഖി, മിൻസാര കനവ്, അങ്ങനെ എത്രയെത്ര മനോഹരമായ ചിത്രങ്ങൾ. മികച്ച ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായിരുന്നു അദ്ദേഹം. സൽമാൻ ഖാൻ, രഘുവരൻ, അനിൽ കപൂർ, വിഷ്ണുവർദ്ധൻ, കാർത്തിക്, നാഗേഷ് തുടങ്ങി ഗിരീഷ് കർണാടിനും ജമിനി ഗണേഷിനുമൊക്കെ അദ്ദേഹം മൊഴിമാറ്റിയ ചിത്രങ്ങൾക്ക് ശബ്ദം പകർന്നിട്ടുണ്ട്. തെലുങ്ക് ഭാഷയിലേക്ക് മൊഴിമാറ്റിയ ഗാന്ധി എന്ന എക്കാലത്തെയും മികച്ച റിച്ചാർഡ് ആറ്റൻബറോ ചിത്രത്തിന് ബെൻ കിങ്സ്ലിക്ക് ശബ്ദമായത് SP ബാലസുബ്രഹ്മണ്യം. അദ്ദേഹത്തിന് ലഭിക്കാത്ത അംഗീകാരങ്ങളും കുറവാണ്. 2001 പത്മശ്രീയും 2011 പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. 6 ദേശീയ അവാർഡുകളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 7 സംസ്ഥാന അവാർഡുകളും അടക്കം ആയിരക്കണക്കിന് ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തി. മരണം സുനിശ്ചിതമായ സത്യമാണ്. സംഗീതത്തിനു വേണ്ടി ജീവിതം അർപ്പിച്ച അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് പാട്ടുകൾ പക്ഷെ ഒരിക്കലും മരിക്കില്ല. അദ്ദേഹത്തിന്റെ
ആദ്യ മലയാള ഗാനത്തിലെ വരികൾ പോലെ ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴ് 14 ലോകങ്ങൾ കാണുവാൻ ഇവിടുന്ന് പോകുന്നവരെ. സത്യമാണ്, ഈ ഭൂമിയും മാനവും കടന്ന് അമരമായ ഓർമ്മകളും സംഗീതവും ബാക്കി വെച്ച് ഭാഷകളുടെ അതിർവരമ്പുകളില്ലാത്ത മനോഹരമായ തീരങ്ങളിലേക്ക് അദ്ദേഹം യാത്രയായിരിക്കുന്നു. എസ് പി ബാലസുബ്രഹ്മണ്യം എന്ന മഹത് സംഗീത ജീവിതത്തിന് മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം.